ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിജീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബേച്ചേച്ചിയ, എൻ്റെ പ്രിയപ്പെട്ട ഓർത്തർ സുഖമായിട്ടിരിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്നും നല്ലൊരു പകൽക്കാലം ദൈവം ദാനമായി തന്നു. ഈ വീഡിയോ ഫ്രൈഡേയിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ മക്കൾക്ക് കൊണ്ടുപോകാനായിട്ട് ഞാനുണ്ടാക്കുന്നത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മസാല ദോശയ്ക്ക് ഉണ്ടാക്കി. അതിൽ നിന്ന് കുറച്ച് മസാല എടുത്ത് ഞാൻ മാറ്റിവെച്ച്. ഇപ്പോൾ ഒരു ഭയങ്കര ടെൻഷനായിട്ട് വന്നേക്കുക. ദിവസവും എന്താ കൊടുത്ത് വേണ്ടിയത്, എനിക്ക് എന്നും മസാല ഇടലി കൊടുത്ത് വിട്ടാൽ എനിക്ക് അത്രയും എളുപ്പമാണ്. പക്ഷേ നമ്മുടെ പിള്ളേർക്ക് അതത്ര തിന്ന് എന്നും ആകുമ്പോൾ അവർക്ക് പണ്ട് തൊട്ടേ അവർ കഴിക്കുന്നില്ല. പക്ഷേ ഇവൻ്റെ കൂട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ പറയുന്നത് എന്നും അത് കൊണ്ടുവരണമെന്ന്. അപ്പം ഞാൻ ആ മസാല ദോശയ്ക്കകത്ത് മസാല കുറച്ചെടുത്ത് വെച്ചിട്ട് ഇന്ന് ഇങ്ങനെ ആട്ട ഗോതമ്പ് പൊടി എടുത്തിട്ട് ഞാൻ ചിന്തിച്ച് അതിൻ്റെ അകത്ത് സ്റ്റഫിങ് വെച്ച് വേണമെങ്കിൽ ആലു പൊറോട്ട പോലൊക്കെ ചെയ്ത് കൊടുക്കാം. അത് അങ്ങനെയൊക്കെ ആകുമ്പം നല്ല അവർക്കിഷ്ടമാണ്. അപ്പം ഞാൻ ആദ്യം ഒന്ന് അതിൻ്റെ അകത്ത് മസാല വെച്ചിട്ടേ ഒന്ന് ഉരുട്ടി ഉടനെ അത് ഇച്ചിരി ഒന്ന് വെളിയിലോട്ട് പോയി. പിന്നെ ഞാൻ ചെയ്തത് അതൊന്ന് പരത്തിയിട്ട് അതുപോലെ വേറൊരെണ്ണം കൂടെ പരത്തിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ വെച്ച് അമക്കി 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 ഇച്ചിരി ചെറിയ തീരിട്ടത് നന്നായി വേവിച്ച് എടുക്കുകയോ ചെയ്തത്. ആദ്യം ഇങ്ങനെ നമ്മൾ പരത്തി ഉടനെ ഇച്ചിരി ഒന്ന് വെളി വന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചെന്നാൽ അത് ഒത്തിരി അങ്ങ് എനിക്കൊരു വല്ലാതെ തോന്നിയത്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസ് കൂടെ കൊടുത്തുവിട്ട് പ്രൈസമ്മോന് ഞാൻ ഇത് മുറിച്ച് പീസ് പീസാക്കിയിട്ട് ടൊമാറ്റോ സോസ് ഒരു വേറൊരു പാത്രത്തിലാക്കി കൊടുക്കുമായിരുന്നു. അന്നേരം അതിൻ്റെ അകത്തിട്ട് മുക്കി കഴിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാവും. അങ്ങനെ ഇനിയിപ്പം ഞാൻ ഒരു രണ്ട് മൂന്നെണ്ണം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ചെറിയ തീരാ ഇട്ടേക്കുന്നത് കാരണം അത് ഇച്ചിരി കട്ടിയായതുകൊണ്ടേ അതൊന്ന് വേകാനായിട്ട് ഞാൻ ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അവൻ രാവിലെ ഒരെണ്ണം കഴിക്കാൻ കൊടുത്ത്. അന്നേരം അവൻ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണമായിരുന്നല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ചെറിയ എണ്ണ ഉണ്ടാക്കി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ആ സ്റ്റഫിങ് വെച്ചിട്ട് പിന്നെ ഇതുപോലെ രണ്ട് എണ്ണം പരത്തി. എന്നിട്ട് ആ സ്റ്റഫിങ്ങിൻ്റെ മണ്ടേ മറ്റേ ചപ്പാത്തിയും കൂടെ വെച്ച് ഒട്ടിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ്സാക്കി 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 ചെറിയൊരു ചപ്പാത്തി പോലെ ആക്കിയിട്ട് ഞാൻ ഉണ്ടാക്കുക ചെയ്തത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ ചെയ്തുകൊണ്ട് നിന്നാൽ ഒത്തിരി സമയം പോവും. ഒരു മിനക്കേട് പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ കഴിവതും ഞാൻ എന്നാൽ ചിന്തിച്ച് പിള്ളേർക്ക് ഇത് കൊടുത്തു വിടാം, ബാക്കിയുള്ളവർക്ക് വേറെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. പിന്നെ അങ്ങ് എല്ലാവർക്കും ഇതങ്ങ് ഉണ്ടാക്കി. അങ്ങനെ രണ്ടാം ഞാൻ താണ്ടെ ഇതുപോലെയാണ് ചെയ്തത്. ഇങ്ങനെ ഒരെണ്ണം കൂടെ വെച്ചിട്ട് ഉണ്ടാക്കുമായിരുന്നു. അപ്പം കുഴപ്പമില്ലായിരുന്നു. പിന്നെ പോൾമോനെ വിട്ട് കഴിഞ്ഞു. പിന്നെ ഡാഡിക്കുള്ള ചായയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് രാവിലെ എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഉള്ള പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊരു രാവിലെ അങ്ങ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ഒരു സമാധാനമാകുന്നു. അതുപോലെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുക, മിക്ക കുറേ പേര് മീനച്ചാർ ചോദിക്കുന്നുണ്ട്. ഇപ്പം മീനൊന്നും അങ്ങനെ ഇറങ്ങി തുടങ്ങിയില്ല. എല്ലാവർക്കും ഈ പീസുള്ള കേരയൊക്കെ ഉള്ള അങ്ങനെയുള്ള അച്ചാറാണ് വേണ്ടിയത്. അപ്പോൾ അത് ഇതുവരെയും വന്ന് തുടങ്ങിയില്ല. അല്ലാതെ മാങ്ങയും ഇല്ല. മാങ്ങയും ചിലർ ചോദിച്ചു. മാങ്ങ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയിട്ട് മാങ്ങയും കിട്ടിയില്ല. സീസൺ തീർന്നെന്നാണ് പറയുന്നത്. അവരോട് ചോദിച്ചുണ്ട്. പിന്നെ നാരങ്ങ വാങ്ങിച്ചു. ഈ മഴയായിട്ടും നാരങ്ങയ്ക്ക് വില കുറവില്ല. അപ്പോൾ അവരോട് ചോദിച്ചോണേ അവർ പറയുന്നത് കൃഷി ഇപ്രാവശ്യം അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പോഴും ഇങ്ങനെ സാധനങ്ങൾ വരുന്നില്ല, ഷോർട്ടാണ് സാധനങ്ങൾ വരാൻ. അതുകൊണ്ടാണ് ഈ റേറ്റ് ഇങ്ങനെ കുറയാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ മഴ സമയത്തൊക്കെ നാരങ്ങയ്ക്ക് വില കുറയേണ്ടതല്ലേ. രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. പിന്നെ തോരൻ വെക്കുന്നത് ബീൻസ് തോരനാണ്. അപ്പം ബീൻസ് ഞാൻ ഇന്നലെ അരിഞ്ഞു വെച്ചു. അല്ലാതെ രാവിലെ നമ്മൾ അതിൻ്റെ പുറകെ കുരുങ്ങിനെ അരിയാനായിട്ടിരുന്നാൽ ഒത്തിരി സമയം പോകും. അതുകൊണ്ട് ബീൻസ് അരിഞ്ഞു വെച്ചിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം രാവിലെ ചെയ്യും. സവാള അരിഞ്ഞ് പിന്നെ തേങ്ങയിട്ട് കറിവേപ്പിലെ ഉപ്പ് എല്ലാം കൂടെ ഇട്ട് ഞെവിടിയിട്ട് ചീനച്ചട്ടിക്കകത്ത് ഓയിലൊഴിച്ച് കടുക് ഇട്ട് പൊട്ടിച്ചിട്ട് ഇതങ്ങിട്ടിട്ട് നന്നായി നമ്മൾ ഇളക്കിയെടുക്കുക ചെയ്യുന്നത്. തീയിൽ ആദ്യം തീ കൂട്ടിയിട്ട് നന്നായി ഇളക്കിയിട്ട് പിന്നെ തീ കുറച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോഴത്തേനൊക്കെ നമ്മുടെ തോരൻ റെഡി. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഇങ്ങനെ എല്ലാം കൂടെ ഞെവിടി ഇങ്ങനെ വെക്കുമ്പം നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാം. അല്ലാതെ നമ്മൾ ഉള്ളി വഴറ്റി തേങ്ങ വഴറ്റി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ എല്ലാം അരിഞ്ഞെടുത്ത് ഇതിലേക്ക് ഉപ്പൊക്കെ എല്ലാം ഇട്ട് കൈ കൊണ്ട് ഞെവിടി എന്ന് എടുക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു മീൻകാരനിങ്ങനെ വണ്ടിയിലിങ്ങനെ വിൽക്കും. അങ്ങ് എനിക്ക് തോന്നുന്നു ആഴ്ച രണ്ട് ദിവസം കൊണ്ട് പോയി മീൻ എടുത്തുകൊണ്ട് വരും. അപ്പം വരുന്ന ഉടനെ ഫ്രഷായിട്ടുള്ള മീനുള്ള സമയത്ത് അയാൾ വാട്സപ്പിൽ ഇങ്ങനെ സ്റ്റേറ്റസിൽ ഇങ്ങനെ ഫോട്ടോ ഇടും. അപ്പം ഞാൻ ചോദിച്ചതിൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞു ഒന്ന് നോക്കണേ, അന്നേരം
ഇല്ലായിരുന്നു. അപ്പോൾ ഫ്രൈഡേ ആയോണ്ടേ നോക്കിയോണ്ടേ രാവിലെ പറഞ്ഞ് മത്തി കിടപ്പുണ്ടെന്ന്. അപ്പം റേച്ച വിളിച്ച നോക്കിയോണ്ടേ കുറേ സമയമായി. അപ്പം ചോദിച്ചോണ്ടേ പറഞ്ഞ് ഒരു 2 കിലോ മീൻ കൂടെ ഉണ്ടെന്ന്. അപ്പം അന്നേരം ഞങ്ങൾ വീട്ടിൽ കൊണ്ടും തരും. അപ്പം ഞങ്ങൾ പറഞ്ഞെന്നാൽ 150 രൂപയെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞെന്നാൽ എന്നെ വീട്ടിലൊന്ന് കൊണ്ടെത്താതെ, പക്ഷെ കൊണ്ടുവന്ന ഉടനെ അത് ഒത്തിരിയും പൊടിയുണ്ടായിരുന്നു. പിന്നെ അവസാനത്തെ ആയപ്പം ഇല്ല അടിയിൽ കിടന്നുള്ള വെയിറ്റെല്ലാം കൂടെ മറ്റു മീനൊക്കെ വെയിറ്റ് കിടന്നിട്ടേ എനിക്ക് തോന്നുന്നു അതൊന്ന് പൊട്ടുകയൊക്കെ ചെയ്തു. അല്ലാതെ മീൻ പഴയതൊന്നുമല്ല, പുതിയ മീനാണ്. അപ്പം മത്തിയാണ്. ഞാൻ അന്നേരം അതെല്ലാം ഒന്ന് വെട്ടിയെടുക്കട്ടെ. അങ്ങനെ രണ്ട് മൊത്തം എടുത്തില്ല ഞാൻ, ഞാനതിൽ കുറച്ച് പാർട്ടെടുത്ത് മാറ്റി വെച്ചു. ഞാനതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മണ്ടേലത്തെ ആ അഴുക്കൊന്ന് കളഞ്ഞിട്ട് ഒരു 3 കൂട്ടം ആക്കി വെച്ച്. അപ്പോൾ അതിൽ ഒരു കൂട്ടം ഇപ്പോൾ എടുത്ത് പുളിവെള്ളമാണ് ഞാൻ അവിടെ എടുത്ത് വെച്ചേക്കുന്നത്, വെട്ടി അതിൻ്റെ അകത്തോട്ടിടാന്നുള്ള രീതിയിൽ. അപ്പോൾ എന്നോട് ഒത്തിരിയും പേര് കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ പറഞ്ഞു, ബിജി ബിജിയുടെ മീൻ കറി നല്ല സൂപ്പറാണ്, ബിജിയുടെ മീൻ വെട്ടലും മീൻ കറിയും കണ്ട. ചിലർ ചേച്ചി എന്ന് പറയും, ചിലർ ബിജി എന്ന് പറയും. ഞങ്ങൾ പഠിച്ചതെന്നൊക്കെ പിന്നെ ബിജി എന്ന് പറയുന്നവർ പഠിച്ചെന്ന് പറഞ്ഞില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടു മീൻകറി ഇഷ്ടമാണെന്ന് പറഞ്ഞു. അല്ലാതെ ഈ പുതിയ കുട്ടികളുണ്ടല്ലോ അവരാ പറയുന്നത് ചേച്ചിയുടെ കണ്ടിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നതെന്ന്. ഇതിൻ്റെ അകത്ത് ചെറിയ പരിഞ്ഞിലുണ്ടായിരുന്നു, പിന്നെ ഉച്ചിരി വലുത് എടുക്കാൻ പറ്റുന്ന ആയിരുന്നു, അങ്ങനെയുള്ളത് ഞാൻ എടുത്തു. അല്ലാതെ പൊടി പോലുള്ളതൊന്നും ഞാൻ എടുത്തില്ല. മിനക്കേട് കുറേ നേരം എടുത്ത് ഇങ്ങനെ നിന്ന് വെട്ടാനായിട്ടെ, എന്നാൽ അയലയും കൊണ്ടെന്നാൽ കഴുത്തൊക്കെ വെട്ടിക്കാമെന്ന് പറഞ്ഞിരുന്നേ, പിന്നെയും ചിന്തിച്ചോ വേണ്ടാന്ന്. അങ്ങനെ ഞാനിതെല്ലാം ഒന്ന് വെട്ടിയെടുക്കട്ടെ. ആര് പറഞ്ഞു ടെമ്പറേച്ചർ ഒന്ന് തണുത്തിരിക്കുന്നു? കൂടാ ഡേസമ്മോൻ ഓടി വന്ന് പറയുന്നു, മമ്മി ഒന്ന് എന്നെ ഒന്ന് തൊട്ട് നോക്കേ, എനിക്കൊരു മീഡിയം ചൂടില്ലേ ടെമ്പറേച്ചർ, ഞാൻ തൊട്ട് നോക്കിയാണ് തണുത്തിരിക്കുന്നു. ഇപ്പം ഞാൻ മീനെല്ലാം അങ്ങനെ എല്ലാം വെട്ടി കഴുകി എടുത്തു. എന്നിട്ട് ചട്ടി വെച്ച് കടുകും ഒരു നുള്ള ഉലുവായും ഇട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് അതുകൂടെ ഒന്ന് മൂത്ത് വന്നോണ്ടേ. കറിവേപ്പില ഇന്ന് എനിക്ക് തീരെ ഇല്ലാതായിപ്പോയി, ഒരു ഇച്ചിരി എൻ്റെ കറിവേപ്പിൻ്റെ അകത്തുണ്ടായിരുന്നു, അത് ഞാൻ അവസാനം ഒരിച്ചിരി ഇട്ടു. എന്നിട്ട് മുളക് പൊടി മല്ലിപ്പൊടി എടുത്തിട്ടില്ല, ചില സമയം ബൈ ചാൻസിലങ്ങാണ് ഞാൻ മല്ലിപ്പൊടി ചേർക്കും, സൗണ്ട് ഉണ്ടാക്കാതെ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ പുതിയ മുളക് പൊടി ആയതുകൊണ്ട് ഇച്ചിരി നന്നായി മൂപ്പിക്കണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല പച്ച ഇതുണ്ടെന്ന്. അപ്പം ഞാൻ ചില സമയത്ത് ഞാൻ ഈ പൊടികളൊന്ന് കുഴച്ചിട്ട് വെള്ളത്തിൽ കുഴച്ചിട്ട് ഇത് ചേർക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും. എന്നിട്ട് ഞാൻ ആ പൊടിയൊന്ന് മൂത്തൊണ്ണേ കുറച്ച് വെള്ളം അതിൻ്റെ അകത്ത് ഒഴിച്ച് ഒന്ന് ലൂസാക്കി പിന്നെ പുളി കുതുക്കാനായിട്ട് വെച്ചായിരുന്നു. പുളിയും പുളിവെള്ളവും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പൊക്കെ ഇട്ട് ഇതൊന്ന് തിളച്ച് വരണം. ഇനി കണ്ട് ബോറടിച്ചവരങ്ങ് സ്കിപ്പ് അടിച്ച് വിട്ടേരെ കേട്ടോ, അറിയാൻ വയ്യാത്ത കുട്ടികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ വിശദമായിട്ട് കാണിക്കുന്നത്. അവർക്കൊക്കെ ഇഷ്ടമാണ് മീൻകറി ഇങ്ങനെ വെക്കുന്നത് കാണാനൊക്കെ. ഇതിലേക്ക് ഞാനങ്ങ് ഉലുവാപ്പൊടിയും കൂടി ഇപ്പോൾ അങ്ങ് ചേർത്തു. ചിലപ്പോൾ ഉലുവാപ്പൊടി ലാസ്റ്റിൽ ചേർക്കും, ചിലപ്പം തിളച്ച് കഴിഞ്ഞ് ചേർക്കും. ഇന്നിപ്പം ഞാൻ ഇപ്പോൾ അങ്ങ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം വേണമായിരുന്നു, കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വിടട്ടെ. ഇപ്പം മീനൊക്കെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മീൻ പറക്കിയിടുക. അതിൽ ചില മീനൊന്നും മുറിക്കണ്ടായിരുന്നു, മുഴുവനെ ഞാൻ അങ്ങിട്ടു, കാരണം ചെറുതായിരുന്നു. തലയും കൂടെ പോയാൽ പിന്നെ ഒന്നുമില്ലായിരുന്നു. ചിലത് രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു 4-5 എണ്ണം ഞാൻ വറക്കാനെടുത്ത് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരി പരിഞ്ഞിലും കിട്ടി, അതും ഞാൻ വറക്കാനങ്ങ് വെക്കുക. റീച്ചാൻ പിന്നെ ഇതൊന്നും തിന്നാറില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് വറത്തുള്ളു. റൈസമ്മോനാണെങ്കിൽ വറുത്താലും അത് കണ്ട അവൻ ഞാനെടുത്ത് കൊടുത്താലും അവൻ പറയും, ചെറുതാണെങ്കിൽ ഇച്ചിരി മുള്ളു വരുമല്ലേ, വലുതാണെങ്കിൽ അത് നമുക്ക് മാംസം കാണും. ഇത് ചെറുതായിരുന്നു, അവന് പേടിയാണ് കഴിക്കാൻ. ഇപ്പം ഞാൻ അപ്പുറത്തെ സൈഡിൽ മീനോട് വറക്കാനിട്ട് ആ സൈഡിൽ ഞാൻ ആ പരിഞ്ഞിനോട് ഇട്ടിട്ടുണ്ട്. അതിവിടെ എനിക്കാ ഭയങ്കര ഇഷ്ടം. മീൻകറി ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ തിളച്ച് അതൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഞങ്ങൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്ന് കുറേയും കൂടെ അങ്ങ് നന്നായി വറ്റിക്കൊള്ളും. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി. അപ്പോൾ ഉച്ചക്കത്തെ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായണ്ണേ നല്ല മഴയുണ്ട്. അപ്പം ഞാൻ കുറച്ച് പച്ചക്കപ്പലണ്ടി വാങ്ങിച്ചായിരുന്നു. എനിക്ക് ഇവിടെ അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ കൂട്ടുള്ള കപ്പലണ്ടി എനിക്ക് ഇവിടെ അങ്ങനെ എങ്ങും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ തൊലിയെല്ലാം കളഞ്ഞിട്ടുള്ളത് ഡിമാട്ടിൽ ചിലപ്പോൾ കിട്ടും, അപ്പോൾ അതിന് നല്ല ഉപ്പായിരിക്കും.
അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ മിക്കവാറും നാട്ടിൽ നിന്ന് വരുന്ന ആരെങ്കിലും വരുവാണെങ്കിൽ ഒന്നോ രണ്ടോ കിലോ കപ്പലിൻ്റെ ഇങ്ങനെ വാങ്ങി കൊണ്ടുവരുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ പച്ചക്കപ്പലിൻ്റെ വാങ്ങിച്ചിട്ട് അതൊന്ന് വറക്കുകയാണ്. നല്ല മഴയുണ്ടല്ലോ, ചായയിലൂടെ നമുക്ക് കപ്പലിൻ്റെ തിന്നാം. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരും വരെ ബൈ ഗോഡ് ബ്ലെസ് യു ഓൾ. താങ്ക് യു. ടേക്ക് കെയർ. ബൈ ബൈ. സീ യു.